എല്ലാവർക്കും സുധീസ് കുക്ക് ഹൗസിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സേഫായിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുകയാണെന്ന് കരുതുന്നു. ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള സമൂസ ഷീറ്റും അതുപോലെ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് സമൂസയുമാണ് ചെയ്ത് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന സമൂസ ഷീറ്റാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് മൈദയിൽ ചെയ്തെടുക്കാൻ പറ്റും. സെയിം റെസിപ്പി തന്നെ മൈദയിൽ ചെയ്താലും മതിയാവും. അപ്പോൾ ആദ്യമായിട്ട് ഇതിലേക്ക് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പിൻ്റെ അളവ് ഓരോരുത്തരെയും ടേസ്റ്റ് അനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന ഒരു കൺസിസ്റ്റൻസിയിൽ കുഴച്ചെടുക്കുക. അപ്പോൾ ചപ്പാത്തിയുടെയൊക്കെ ഒരു പരുവത്തിൽ കുഴച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഏതെണ്ണയാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന റൈസ് ബ്രാൻ ഓയിലാണ്. എന്നിട്ട് നമ്മളിതിനെ നല്ലതായിട്ട് കുറച്ചൊരു 5-6 മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് കുഴച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ മാവ് നല്ല സ്മൂത്തായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിൽ കുഴയ്ക്കുവാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും. ഇനി അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്ന അയമോദകമാണ് അജ്വൈനാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ അജ്വൈൻ ചേർത്ത് കൊടുത്തേച്ചാൽ മതി. അപ്പോൾ നമ്മൾ ആ പൊടിയിൽ തന്നെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഇപ്പോൾ ഞാനത് കുഴച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് വീണ്ടും ഒരു 5-6 മിനിറ്റ് നേരം കൂടി കുഴക്കേണ്ടതായിട്ട് വരും. അപ്പം നമ്മളിത് വീണ്ടും നല്ലതായിട്ട് കുഴച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം ഇങ്ങനെ ചെയ്ത് ചേർത്ത് നമ്മൾ കുഴയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ മാവ് നല്ലതായിട്ട് സ്മൂത്തായിട്ട് കിട്ടും. അപ്പം നമ്മുടെ മാവ് നല്ലതായിട്ട് സ്മൂത്തായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് മാറ്റുക. എന്നിട്ട് അതിന് ശേഷം ഇത് നമ്മൾ ചെറിയ ഒന്ന് ഉരുട്ടി വെക്കുക. നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ ബോൾ ഉരുട്ടുന്ന പോലെ നമ്മളൊന്ന് ഉരുട്ടി വെക്കുക. ഇനി നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ പരത്തിയെടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഓരോരോ മാവ് എടുക്കുക, പൊടിയിൽ മുക്കിയിട്ട് നമുക്കൊരു സാധാ ഒരു ചപ്പാത്തിയുടെ വലുപ്പത്തിൽ ഒന്ന് പരത്തി വയ്ക്കുക. അങ്ങനെ തന്നെ എല്ലാ മാവും നമ്മൾ ചെയ്തെടുക്കണം. ഒരുപാട് അങ്ങ് നൈസാക്കാനായിട്ട് നിൽക്കണ്ട. നമ്മൾ സാധാരണ ഒരു ചപ്പാത്തി എങ്ങനെയാണോ പരത്തുന്നത് ആ ഒരു കണത്തിൽ നമ്മൾ പരത്തിയെടുത്തേച്ചാൽ മതി. അങ്ങനെ എല്ലാം പരത്തി നമ്മളൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കണം. അപ്പോൾ നമ്മുടെ മാവെല്ലാം ഇവിടെ നമ്മൾ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലെയർ ലെയറായിട്ട് എടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ 4 ഷീറ്റ് ലെയറാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ആദ്യത്തെ ഒരു ചപ്പാത്തി പരത്തിയതുപോലെയുള്ള ചപ്പാത്തി പരത്തിയ നമ്മൾ എടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് എണ്ണ തടവി കൊടുക്കുക. ഏതെണ്ണ വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഞാനിവിടെ റൈസ് ബ്രാൻ ഓയിലാണ് തടവി കൊടുക്കുന്നത്. അതിന് മുകളിലായിട്ട് നമ്മൾ കുറച്ച് പൊടി തൂവിക്കൊടുക്കുക. ഇതെന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരത്തുമ്പോഴത്തേക്ക് നമ്മളുടെ ഈ മാവുകൾ നമ്മൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു 4 ഷീറ്റ് നമ്മൾ ഇതേ രീതിയിൽ അടുക്കി കൊടുക്കുക. ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഒരു 4 ഷീറ്റാണ് നമ്മൾ അടുക്കി കൊടുക്കുന്നത്. എന്നിട്ട് ഇനി നമ്മളിതിനെ പരത്തിയെടുക്കാനായിട്ടാണ് പോകുന്നത്. അങ്ങനെ ഈ 4 ഷീറ്റും നമ്മൾ ലെയർ ചെയ്തിട്ട് പരത്തി കൊടുക്കുക. അപ്പം നല്ല ആവുന്നിടത്തോളം രീതിയിൽ തിരിച്ചും മറിച്ചു വിട്ട് നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന മാവ് നമുക്കൊന്ന് ചെറുതായിട്ട് ചുട്ടെടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ചപ്പാത്തി ഒന്നും കുക്കാകുന്ന പോലെ ഒന്നും അത്രയൊന്നും വേണ്ട. നമ്മളിങ്ങനെ തിരിച്ചു മറിച്ച് വിട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ ആദ്യത്തെ ലെയറ് പൊങ്ങി വരുന്നിടം വരെ നമ്മളിന്ന് തിരിച്ചു മറിച്ചും ഇട്ട് കൊടുത്തേച്ചാലും മാത്രം മതി. ഇപ്പം നമുക്ക് കാണാനായിട്ട് പറ്റും ആ മുകളിലത്തെ ലെയറ് മറ്റുള്ള ലെയറിൽ നിന്ന് വിട്ടിട്ട് നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ഈ പരത്തിയത് നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഷീറ്റ് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്, ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനൊരു ഒരു ചട്ടകം വെച്ചിട്ട് കറക്റ്റ് നേരെ തന്നെ വെട്ടിയെടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയെല്ലാം വെട്ടിയെടുക്കുക, നിങ്ങൾ കാണുന്നത് പോലെ തന്നെ വെട്ടിയെടുക്കണം. അതിനുശേഷം ഓരോരോ ലെയറുകളായിട്ട് നമുക്കതിനകത്തുനിന്ന് സൂക്ഷിച്ചെടുക്കണം. അതായത് ഇപ്പം കണ്ടില്ല, നമ്മൾ നല്ല തിൻ ലെയറായിട്ടുള്ള സമൂസ ഷീറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ സമൂസ ഷീറ്റെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കതിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാം. അതിനായിട്ട് 1-2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇതിനായിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അടുത്ത 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ച ഒരു കുത്തൽ മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഇനി അടുത്തതായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത് സവോളയാണ്. 2 മീഡിയം സൈസ് സവോള അരിഞ്ഞതാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അതും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക.
അങ്ങനെ സവോളയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റി എടുക്കാം. ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അത് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് സവോള പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും. അതുകൊണ്ടാണ് നമ്മളത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ സവോള ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. അടുത്തതായിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് 1/4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അത് ടേസ്റ്റിന് നല്ലതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ നമ്മൾ നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പം പച്ചമണം മാറിയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ അതുവരെ നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ ഇളക്കി കൊടുക്കണം. ഒരുപാട് തീയായാൽ കരിഞ്ഞു പോകും, നമ്മുടെ മുളകൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം നമ്മുടെ മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്, നമ്മുടെ പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു 4 ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ സമയത്ത് വേവിച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ പണി തീർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന വേവിച്ചതല്ല, പച്ച ഉരുളക്കിഴങ്ങായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിനി വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മുടെ മസാലയുടെ കൂട്ടത്തിൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് നല്ലതായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിനെ മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരത്തേക്കൊന്ന് വേവിച്ചെടുക്കാനായിട്ടാണ് പോകുന്നത്. ഇങ്ങനെ തന്നെ നമ്മൾ ഒരു 10 മിനിറ്റ് നേരം വയ്ക്കുക. ഇപ്പം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതുപോലെ തന്നെ വെള്ളം ആവശ്യമാണെങ്കിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഉരുളക്കിഴങ്ങിനെ നല്ല പൊടിഞ്ഞു കിട്ടുന്ന പോലെ നമ്മൾ പരുവത്തിൽ വേവിച്ചെടുക്കുക. അപ്പം ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങ് നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം ചതച്ചതും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പിൻ്റെ അളവ് ഒന്ന് ടേസ്റ്റ് നോക്കിയതിന് ശേഷം മാത്രം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനിയും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്ന നമ്മുടെ ആ ഷീറ്റിൻ്റെ ബാലൻസായിട്ട് കട്ട് ചെയ്ത് കിട്ടിയ ആ ഒരു മാവിൻ്റെ കഷ്ണങ്ങൾ, മാവൊക്കെ ഞാനൊന്ന് വറുത്തെടുത്തതാണ്. എണ്ണയിൽ നല്ലതായിട്ട് വറുത്തെടുത്തു. അത് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ കൈകൊണ്ടൊന്ന് പൊടിച്ചിട്ട് നമ്മളുടെ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചേർത്തിട്ട് നമ്മൾ തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമ്മൾ ഇത് മസാലയുടെ കൂട്ടത്തിലൊന്ന് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മസാല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് സമൂസ എങ്ങനെ ആ ഒരു ഷേപ്പിൽ എങ്ങനെ റാപ്പ് ചെയ്തെടുക്കാം, നമ്മുടെ മസാല എങ്ങനെ റാപ്പ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഒരു സമൂസ ഷീറ്റ് എടുക്കുക. നമ്മൾ ഈ കുമ്പിള് കുത്തുന്ന പോലെ, അതായത് നമ്മൾ കടയിൽ നിന്നൊക്കെ പണ്ട് സാധനം വാങ്ങിക്കുമ്പോൾ പേപ്പറിൽ കുമ്പിള് കുത്തുന്ന പോലെ കുത്തിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മളുടെ മസാലയുടെ മിക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മസാല പറ്റുന്ന രീതിയിൽ ഒരുപാട് കുത്തി നിറയ്ക്കേണ്ട, ഒരു 1/4 ഭാഗത്ത് മസാല നിറച്ചിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അത് കണ്ടില്ലേ, നമുക്കൊരു മടക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ കിട്ടും. എന്നിട്ട് നമ്മൾ കുറച്ച് മാവ് നമ്മുടെ ഒരു പശയുടെയൊക്കെ പരുവത്തിൽ നമ്മളൊന്ന് വെള്ളത്തിൽ കലക്കിയെടുക്കുക. എന്നിട്ട് അത് നമ്മൾ എവിടെയൊക്കെ നമ്മുടെ ഷീറ്റ് ഓപ്പൺ ആയിട്ടിരിക്കുന്നുണ്ടോ അതിലൊക്കെ ചേർത്തിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുത്തേച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ എണ്ണയിൽ ഇടുമ്പോഴത്തേക്ക് എണ്ണയൊന്നും കയറത്തുമില്ല, നല്ലതായിട്ട് ഒട്ടി തന്നെ ഇരുന്നോളും. എന്നിട്ട് ഇത് നമ്മൾ ചേർത്ത് വെച്ച് ഒട്ടിച്ചു കൊടുത്തേച്ചാൽ മാത്രം മതി. കറക്റ്റ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ സമൂസയുടെ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു എന്താ പറയുക സമൂസയുടെ റോളിംഗ് എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്, നിങ്ങൾ ഷീറ്റ് നീളത്തിൽ കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പം നമ്മൾ തിളച്ച എണ്ണയിലേക്ക് നമ്മുടെ സമൂസ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇടുന്ന സമയത്ത് ഫ്ലെയിം മീഡിയത്തിലാകാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നല്ല ഗോൾഡൻ കളർ ആകുന്നിടം വരെ നമ്മുടെ സമൂസ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം നമ്മളുടെ സമൂസ തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ട് അപ്പം നല്ല ഗോൾഡൻ കളറിൽ വന്നിട്ടുണ്ട്. ഫസ്റ്റ് സമൂസ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ സമൂസയും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള, അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള, കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ കൺസിസ്റ്റൻസിയിലുള്ള സമൂസ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പം ഇത് നമുക്ക് ക്യാരറ്റും അതുപോലെ തന്നെ ബീൻസും ഒക്കെ പീസും ഒക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പം നമ്മൾ കുറച്ചൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേപോലത്തെ ടേസ്റ്റിൽ നമുക്ക് സമൂസ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.